إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب قراءتنا، بركة دعائنا، هدية منا إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم، وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصالحين، وإلى حضرات من ماتوا منا في هذه البلدة خاصة يا رب العالمين. اللهم اجمع بيننا وبينهم في دار جناتك النعيم، مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. دعواهم فيها سبحانك اللهم، تحيتهم فيها سلام، وآخر دعواهم من الحمد لله رب العالمين. بسم الله الرحمن الرحيم. يا أكرم الخلق، ما لي من ألوذ به سواك عند حلول الحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، ولن يضيق رسول الله جاهك بإذا الكريم تجلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك الدنيا وضرتها، ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا نفس لا تقنتي من زلات عظمت إن الكبائر في الغفران كاللامام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربي حين يقسمها تأتي على حساب العصيان في الخصام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينهزم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وأذل لصحب صلاة منك دائمة على النبي بمنهل ومنسجم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ما رنحت عذبت البان ريح صبا وأتراب العيسى حد العيس بالنغم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا أن أبي بكر وأن عمر وأن علي وأن عثمان ذي الكرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرام مولاي صلي وسلم دائما أبدا على حبيبك
خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقد على هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقي في النار ألقى ذلك النور في طينته فأهبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم أنت تتلو بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي سيدي خير النبي الصلاة على النبي والسلام على الرسول
الرسول الشافيع الأبتاحي والحبيب الأعرابي والحبيب الأعرابي أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبتاحي والحبيب العرابي والحبيب العرابي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبتاحي والحبيب العرابي والحبيب العرابي ارتكبت على الخطأ غير حسر وعادات لك أشكو فيه يا سيدي خير النبي سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبتاحي والحبيب العرابي والحبيب العرابي إننا نرجو إلى كأس حولك للعطش يوم نشر كتابيا سيدي خير النبي سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبتاحي والحبيب العرابي والحبيب العرابي الشفاعة هب لنا في القيامة مشفيقا وأهلنا إملاعا يا سيدي خير النبي سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبتاحي والحبيب العرابي والحبيب العرابي
الصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي سيدي خير النبي الصلاة على النبي السلام على الرسول الشافيع الأبتاحي والحبيب الأعرابي والحبيب الأعرابي صلوا وسلموا على خير البشر اللهم صل على سيدنا محمد وعلى آل سيدنا محمد بارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد بارك وسلم عليه السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ഈ പ്രീമിയറിൽ നോക്കിയിട്ടുള്ളേ ബഹുമാനപ്പെട്ട സഹോദര സഹോദരിമാരെ, നാണ് എല്ലാ നാളും ഇതേപോലെ നിങ്ങൾ ജാവുക റിയലിയേറ്ററിടക്ക് നിങ്ങൾ ഇതേപോലെ പ്രീമിയർ വ്യൂ ആയിട്ട് വീഡിയോ ആക്കിയിട്ട് കടത്തണമിട്ട് ആഗ്രഹിച്ചത്. പക്ഷേ ടൈം കിട്ടില്ല, സാഹചര്യങ്ങൾക്ക് സാഹചര്യം അങ്ങനെ ആയിപ്പോണ്ട് അവിടെ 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 ഉള്ള പോകലിലേക്കിട്. അപ്പോൾ എപ്പോഴും കുറക്ക് ഇങ്ങനെ ആക്കിയിട്ടിട്ട് അങ്ങേത്ത്. പിന്നെ ദ്വാർക്കോ കുറേ ആളുണ്ടിട്ട് ചെന്നൊരാൾ അഷ്ഫാക്കും ചൊല്ല ഒരാൾ കുറേ പേജാറിൽ വാട്സപ്പിൽ മെസ്സേജ് ചേർത്തിട്ട് ചോദിച്ചത് കുറേ ദ്വാരുന്ന ദിവസം എല്ലാത്തുക്കും അല്ലാത്ത ആൾ ഉത്തരം നൽകിയിട്ട് ഈടെ കാത്തോണ്ടില്ലാതാണ് ഉത്തരം കിട്ടോട്ടല്ല എന്തിനായിട്ട് നക്കത്തില്ല. അപ്പം അങ്ങനെ കുറേ ആൾക്ക് ചെന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്വാർക്കൊക്കെ ഉദ്ദേശം ഇന്നെങ്കിൽ സാധാരണ നിങ്ങൾക്ക് നിൻ്റെ വാട്സപ്പ് നമ്പർ ഇക്കും ഐക്കും ഇത് കടത്തോറും അല്ലെങ്കിൽ ഇതിൽ കമൻറ്റിൽ ചെന്നെങ്കിൽ ഇൻഷാല്ല ഇനി വണ്ട വീഡിയോയിൽ നെക്സ്റ്റ് വണ്ട വീഡിയോയിൽ എന്നാണ് നിങ്ങൾ വേണ്ടി ദ്വാർക്കൾ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ നമുക്ക് പാടകുപിലൊന്നും തരില്ല. നിങ്ങൾ ഇപ്പം കേട്ടിട്ട് അമ്പലക്കൊന്ന് തയ്റ്റിക്കും പാടകൊന്നും തരില്ല, പ്രസംഗിക്കൊന്നും തരില്ല. ജസ്റ്റ് ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ട് പോകണ്ടല്ലാണ്ട് വേറെന്തും നമുക്ക് അത്ര തരില്ല. അപ്പം പാട്ട് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്തെങ്കിലും. പിന്നെ ഞാൻ നിങ്ങളുടെ ഒക്കെ ചെന്നിട്ടിന്ന മുന്നാണ്ട് മക്കൂസ് മൗലൂദിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പഠിക്കണോട്ട്, അർത്ഥം അതിൻ്റെ വ്യാഖ്യാന ഇൻഷാല്ലാഹിൻ്റെ ഫസ്റ്റത്തെ ഒരു ഹദീത്ത് സുബ്ഹാനല്ലാഹി അതുല തുടങ്ങിയിട്ട് സിഫാഹിൻ കത്ത് വരെയുള്ള അതിൽ ചെന്നൊരു എന്തിന് ചെന്നൊരു ഇൻഷാല്ലാഹ് ഞാൻ നിങ്ങൾക്ക് ഇണ്ട് ചെന്നിട്ട് അതിൻ്റെ ബൈത്തർദ് ഇൻഷാല്ലാഹ് എനി പണ്ട് വീഡിയോയിൽ ചൊല്ല അള്ളാഹു താല നിങ്ങൾ തൗഫീഖ് നൽകുമാറാകട്ടെ. മക്കൂസ് മൗലൂദിൻ്റെ ഫസ്റ്റ് കേൾക്കേണ്ട ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഉണ്ട് അല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അർത്ഥം നിങ്ങൾ എല്ലാവർക്കും ഒത്തുണ്ട്. ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഈ കിതാബ് ഈ മക്കൂസ് മൗലൂദ് ഓതുന്നതോടെ അർ റഹ്മാനി ദുനിയാവിൽ വഴിപ്പെട്ടവർക്ക് വഴിപ്പെട്ട മുസ്ലിങ്ങൾ കാഫിരുകൾ എല്ലാവർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്ന അള്ളാഹു ദുനിയാവിൽ. അർ റഹീം ആഖിറത്തിൽ അള്ളാഹു ഭയപ്പെട്ടങ്ങക്ക് അള്ളാഹു ഇത് അള്ളാഹു ചൊന്നിങ്ങൾക്ക് കേട്ടങ്ങക്ക് മുസ്ലിമിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണം ചെയ്ത അള്ളാഹു ആഖിറത്തിലോ റഹീം ചൊന്നിങ്ങർത്ഥം. അങ്ങനെയുള്ള അള്ളാഹുടെ പേര് കൊണ്ട് ഞാൻ എന്താക്കട്ടെ ഈ കിതാബ് ഓതോ തുടങ്ങട്ടെ. ടിക്കറ്റ് അതിൻ്റെ അർത്ഥം എന്നു നോക്കൂ സുബ്ഹാനല്ലദി അതുല അഫി ഷഹ്റി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ. സുബ്ഹാനല്ലദി ഒരു അള്ളാഹുവിനാണ് പരിശുദ്ധത. അല്ലെങ്കിൽ എങ്ങനെയുള്ള അള്ളാഹു എങ്ങനത്തെ അള്ളാഹു സുബ്ഹാന ഒരു അള്ളാഹു പരിശുദ്ധത എങ്ങനത്തെ അള്ളാഹു എന്തുണ്ട അത്ലാഫി ഷഹ്റി റബീഉൽ അവ്വൽ റബീഉൽ അവ്വൽ തിങ്കളിൽ അവൻ എന്താക്കിയ ഉദിപ്പാട്ടിയ ഖമറ നബിയിൽ ഹുദാ സന്മാർഗത്തിൻ്റെ നബിയായ ഒരു ചന്ദ്രനെ ഉദിപ്പിച്ച അള്ളാഹുവിനാണ് പരിശുദ്ധത. അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടര സുബൈ തിങ്കളാഴ്ച രണ്ട് സുബൈ നിസ്കാരത്തെ തെല്ലു മുന്നോളായിട്ട് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം. അപ്പം ഇതിങ്ങനെ കുറേ
എന്താക്കി ചൊല്ലാറ്, അങ്ങ് സാഹിത്യപരമായിട്ടുള്ള ചൊല്ലാറ്. അപ്പൊ തമ്പ ചന്ദ്ര ഇതെല്ലാം ഒരു സാഹിത്യപരമായിട്ട് ചെന്ന വിഷയമായിട്ട് കിട. അപ്പൊ സുബാനുല്ലാഫി ഷഹരി റബി അല്ലെ കൊമർ നബി ഉദാഹരണെങ്കിൽ ചെന്നൈയുടെ ഉദ്ദേശത്തിരുമേ റബീലാൽ പന്ത്രണ്ട് തിങ്ക്ലാസ് രണ്ട് സുബൈ നിസ്കാരത്തെ മുന്നുള്ള ജനിപ്പിച്ച അള്ളാഹുവിനാണ് സ്തുതി. നബിനെ ജനിപ്പിച്ച അള്ളാഹുവിനാണ് സ്തുതി. അള്ളാഹുവിനാണ് പരിശുദ്ധത ചെന്നൈയുടെ ഉദ്ദേശം. وأوجد نوره قبل خلق العالم سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم ലോകത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ നബിയുടെ പ്രകാശത്തെ അല്ലാഹു തആല സൃഷ്ടിച്ചിരുന്നു, എത്തിച്ചിരുന്നു, ഉണ്ടാക്കിയിരുന്നു. ലോകത്തെ ലോകത്തെമേ ഉണ്ടാക്കാനായിട്ട് മുന്നുള്ളൂ. ലോകത്തെ അല്ലാഹു തആല പടച്ചിട്ടല്ലേ ആകാശ ഭൂമിയിലുള്ള പടക്കിടെ മുന്നില് അള്ളാഹു തആല ഫസ്റ്റ് പടച്ച ഒന്നായിട്ടിക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെ പടച്ച ഒന്നായിട്ടിക്കട്. വസമ്മാഹു മുഹമ്മദ ആ പ്രകാശത്ത് ആ നബിക്ക് അള്ളാഹു തആല പേര് വെച്ച് മുഹമ്മദ് എന്നിട്ട് പേര് വെച്ചിട്ട് ഉമ്മകും പിന്നെ ഉമ്മാറ് ആമിന ബീവിക്കും പിന്നെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബും മുഹമ്മദ് എന്നിട്ട് പേര് വെക്കണോട്ട് അള്ളാഹു തആല മനസ്സിലിട്ട് കൊടുത്തത്. അള്ളാഹു തആല മനസ്സിലിട്ട് കൊടുത്തത് അങ്ങനെയാണ് വസമ്മാഹു മുഹമ്മദ് അല്ലാഹു തആല മുഹമ്മദ് നബിക്ക് പേർ വെച്ചിട്ട് ചെന്നൈയുടെ ഉദ്ദേശം. واخرجه في اخر الزمان كما قدر وابدا اون പ്ലാനറ്റിങ്ക അല്ലാഹുവിന്റെ പ്ലാനറ്റിങ്ക അല്ലാഹു വ്യക്തമാക്കിങ്ക ആ പ്രകാശണ്ടല്ലേ ആ പ്രകാശത്തെ ലാസ്റ്റ് കാലത്തിൽ പുറപ്പെടിച്ച്, അതായത് 100,000 ചില്ലാന നബിമാർ വന്നറല്ലേ അതിൽ ലാസ്റ്റ് നബിയാണ് ഞങ്ങളെ നബി ആയിട്ട് ഇക്കുക. അങ്ങനെയാണ് അപ്പൊ ഫസ്റ്റ് ഉണ്ടാക്കിയ പ്രകാശത്തെ ലാസ്റ്റ് അള്ളാഹു തആല അള്ളാഹു തആലയുടെ ഒരു പ്ലാനിങ് പോലെ അള്ളാഹു തആല എന്താക്കിയത് അതിനെ പുറപ്പെടിച്ചത്. അള്ളാഹു തആല ലാസ്റ്റത്തെ പ്രവാദിയായിട്ട് നബി തങ്ങളെ ഉണ്ടാക്കിയത് അങ്ങനെയാണ്. അപ്പൊ സൃഷ്ടിയില് ഫസ്റ്റ് നബി, നബിയുടെ പ്രകാശ ഫസ്റ്റ്, പക്ഷെ പുറപ്പെടിച്ചത് ലാസ്റ്റ് വന്നത് അതിന്റെ ഉദ്ദേശം. وَأَلْبَسَهُ خِلْعَةَ الْجَمَالِ الَّتِي لَمْ يُلْبِسْهَا أَحَدًا ആർക്കും ഇടാത്തേക്കത്തെ ഒരു ഡ്രസ്സിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പറ്റിയ ഒരു ചന്തത്തെ ഡ്രസ്സ് എന്തെങ്കിലും ഡ്രസ്സല്ല ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഉദ്ദേശിച്ച എന്തിനുണ്ട ബാരാർഗ് ഇല്ലാത്ത ബാഹ്യമായ സൗന്ദര്യം പിന്നെ ആന്തരിക സ്വഭാവങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് വേറാറുകില്ലാത്ത ബാഹ്യമായ സൗന്ദര്യം ആന്തരിക സ്വഭാവങ്ങൾ നല്ല നല്ല സ്വഭാവങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചൊല്ലു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ചന്ത ഉള്ള ഒരാളായിട്ട് അള്ളാഹു തആല ഒരു വലിയൊരു സൗന്ദര്യത്തെ ചന്തത്തെ രണ്ട് ഭാഗമാക്കിയിട്ട് അതിന്റെ നേരെ പകുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തത്. പിന്നെ ആ ബാക്കിയൊരു പാതി ഉണ്ടല്ലേ അതിന്റെ പാതി കട്ടാക്കിയിട്ട് കാൽഭാഗ യൂസുഫ് നബിക്കും പിന്നെ കാൽഭാഗ ഞങ്ങൾക്ക് ഈ ലോകത്തിലുള്ള എല്ലാവരും കൊടുത്തതായിട്ട്. അപ്പൊ ഈ നേരെ പകുതി അത് ഒരാൾക്കും കാണുക സാധ്യമല്ല, കണ്ണ് തള്ളിപ്പോകൂട്ടായിട്ടിക്കട്. അപ്പൊ അത്തരം പ്രകാശമായിട്ടിക്കട്, അത്രയും യാറ സൗന്ദര്യം എന്ന ഒരാളായിട്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറേ ഉദ്ദയിന്ന ആളായിട്ടുള്ളത് കുറേ കുള്ളയിന്ന ആളും ആയിട്ടുള്ളത് ഒരു മീഡിയം സൈസിലെ ഒരാളായിട്ട് എന്ത്. മാത്രമല്ല അയാള് നബി തങ്ങ സമാജ സേവയാക്കടല്ലേ സമാജ സേവയാക്കടയിൽ യോഗ്യനായ ഒരാളായിട്ട് എന്ത്. പിന്നെ ഔത്തുലു പെഞ്ഞൈമാർക്ക് സഹായിക്കണെങ്കത്തെ നല്ലൊരു ഭർത്താവ് കൂടിയായിട്ട് എന്ത്, നല്ലൊരു ആടളിത്തകാരായിട്ട് ഇന്ത് ആടളിത്തകാരൻ ചെന്നെങ്കിൽ നല്ലൊരു ജഡ്ജായിട്ട് ഇന്ത് നന്റെ മോള് ഫാത്തിമ കട്ടെങ്കുന്നാണ് കൈമൊരുക്കുവാൻ ചൊല്ലെങ്കിൽ ഒരു ജഡ്ജ് അത്തരം വലിയൊരു ന്യായ നടപ്പാക്കണെങ്കിൽ ഒരാളായിട്ട് ഇന്ത് അങ്ങനത്തെ കുറേ സ്ഥലത്തിലുള്ള നല്ല ഒരു നബിനെ കണ്ടിട്ട് നിങ്ങൾ പഠിക്കണമെങ്കിൽ നബിനെ കണ്ടിട്ട് ബാക്കി നിങ്ങൾ കണ്ട് പഠിക്കണമെങ്കിൽ ഒരു അവസ്ഥ. അപ്പൊ അങ്ങനത്തെ ഓരോ ഗുണങ്ങൾ അള്ളാഹു തആല ബരാറുകൾ കൊടുക്കാത്ത ഗുണങ്ങൾ നബി തങ്ങൾക്ക് കൊടുത്തിടൂട്ടായിട്ട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല നബി തങ്ങൾ ഒരു ജീവിക്ക് പോലും ഉപദ്രാക്കിയിട്ടില്ലാത്ത ആരെ കൂടെ പറഞ്ഞിട്ടും ഇല്ലാത്ത ഒരു വസ്തുവിനെ കുറിച്ചിട്ട് ബെടക്ക് ചെന്നോട്ടില്ലാത്ത
പിന്നെ സ്വർത്തങ്ങനെ വേർപ്പ് കീഴ് വേർപ്പ് ഇത്തിട്ട് പോകേണ്ടിട്ട് മുന്നോളങ്ങനെ സംബളം കൊടുത്തിട്ട് കടത്തിയേണ്ടിത് പെണ്ണിങ്ങക്ക് ചോറ് പിന്നെ ഡ്രസ്സ് കിടക്ക കുറച്ച് ജാഗ ഉണ്ടാക്കി കൊടുക്കണോട്ട് ഭർത്താക്കന്മാരുടെ ചെന്നോട്ടിത് മാത്രമല്ല പത്ത് വർഷത്തോളം സ്വറാക്കിയോട്ടിന്ന് അനസ്രതയല്ലാഹു എന്ന് ചൊല്ലു നക്ക് ഒരു വട്ട പോലും നബി തങ്ങ പറഞ്ഞിട്ടില്ല നീ എന്തിനേക്ക് അങ്ങനെയാക്കേ നീ എന്തിനേക്ക് ഇങ്ങനെ ആക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ നന്റെ കേട്ടിട്ടില്ലാണ്ട് അനസ്രതയല്ലാഹു എന്ന് ചൊല്ലു മാത്രമല്ല ഒരു വർഗത്ത് ഏതോ ഒരു വർഗത്തിൽ കൂടിയ ആ വർഗത്തിൽ പെട്ട ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഴുത്തിൽ ചുറ്റിരിന്ന് ഒരു കമ്പളി കമ്പലിയുടെ ഒരു ബലി ബലിച്ചിട്ട് ബലിച്ചിട്ടാകുമ്പോൾ ഞങ്ങൾ സാധാരണ നമ്പലവിടെ ഞങ്ങളുടെ കഴുത്തിലൊരു ഷാളി നിങ്ങൾ അതിൻ്റെ ഒരു ബലി ബലിച്ചിട്ട് കഴുത്ത് ഇങ്ങനെ മുറുക്കി കെട്ടിയെങ്കിൽ നമ്പലവിടല്ലേ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ അങ്ങനെ ബലിച്ചിട്ടാകുമ്പോൾ നല്ല നൊമ്പലായിട്ട് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ അയാളുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഒരു ചിരി ചിരിച്ചിത് ഞങ്ങൾ സാധാരണ ഞങ്ങൾ എന്താക്കാത്ത പറഞ്ഞിട്ടവിടെ പെരഡിയുടെ അടിച്ച് തന്നെയാക്കാത്ത അല്ലേ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞങ്ങൾക്കില്ലാത്ത ഗുണങ്ങൾ ഇങ്ങനത്തേതായിട്ടിരിക്കണം മാത്രമല്ല ഇത് യുദ്ധത്തെ ടൈമില് സാധാരണ സൈനികന്മാർ സാധാരണ സ്വഹാബിങ്ങളൊട്ടിക്കുമ്പോൾ യുദ്ധം ചെയ്തെങ്കിൽ നാണൊരു നബിയല്ലേ നാണപ്പുറം പോകില്ല നാണൂടമേ ദച്ചിട്ട് യുദ്ധം നടപ്പാക്കുക മാത്രം ഇല്ലെന്ന് നബി തങ്ങമേ പോയിട്ടിത്ത് ഖന്ദഖ് യുദ്ധത്തില് ഖന്ദഖ് റണാങ്കത്തില് ആ വലിയൊരു കുണ്ട് തോടുന്ന ടൈമിൽ നബി തങ്ങ പോലും സ്വന്തം ഭയത്ത് കള്ള് വെച്ചിട്ട് നബി തങ്ങ കുണ്ട് തോടുക ഇറങ്ങിയിട്ടിന്ത് അപ്പൊ ഇങ്ങനത്തേതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞങ്ങൾക്കും ഉള്ള വ്യത്യാസം നബി തങ്ങൾക്ക് ബാക്കി ആൾക്ക് ബാക്കി നബിമാർക്ക് കൊടുക്കാത്തെങ്കിൽ കുറെ വിശേഷങ്ങളെല്ലാം നബി തങ്ങൾ കൊടുത്തിട്ടുണ്ട് പിന്നെ ചന്ദ്രത്തെ പിന്നെ ഫർഖദും ചൊല്ലത് നക്ഷത്രം ഓരോ നക്ഷത്ര പേര് ഫർഖദും ചൊല്ലത് ആ നക്ഷത്രത്തിൽ യേശുവേ അവിടെ എത്തിയ രീതിയിലായിട്ട് ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം കാരണം ഈ ചന്ദ്രത്തിൽ നക്ഷത്രക്ക് പ്രകാശമില്ല സ്വന്തമായിട്ടൊരു പ്രകാശമില്ല അത് സൂര്യയുടെ പ്രകാശം ചന്ദ്രത്തിൽ അടിച്ചിട്ട് ഞങ്ങൾ കണ്ടിട്ടല്ലാണ്ട് അതിക്ക് സ്വന്തമായിട്ടൊരു പ്രകാശമില്ല പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം കണ്ടിട്ട് ചന്ദ്രവും അതേപോലെ ഫർക്കതും ചൊല്ലി നക്ഷത്രം പോലും യേശുക അവിടെങ്കിലത്തെ ഒരു അവസ്ഥയിലായിട്ട് തീട്ടായിട്ട് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് അലാഹു അല്ലദി തവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം വഫ്തഖറ ബികൗനിഹി വാലിദ ആദം അലൈഹിസ്സലാം അള്ളാഹുടെ അടുത്തേക്ക് ഇങ്ങനെ മാപ്പ് കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു മധ്യവർത്തിയായിത് മധ്യവർത്തിയാക്കിയത് നബി തങ്ങളെ മുന്നിൽ നിപ്പാട്ടിത് മാത്രമല്ല നന്റെ ഒരു പുല്ലിൻ്റെ ചെന്നിട്ട് നാണ് ആ മുഹമ്മദ് നബിയുടെ ഉപ്പാപ്പാന്ന് ചെന്നിട്ട് നബി ആദം അലൈഹിസ്സലാം ഒരു ഇതായിട്ടെന്തിനെ അഭിമാനപ്പെട്ടർ അഭിമാനത്തിൽ അഭിമാനപ്പെട്ടർ നന്റെ ഒരു പുല്ലിയല്ലേ മുഹമ്മദ് നബീട്ട് അപ്പൊ മധ്യവർത്തി ചെന്നെങ്കിൽ അള്ളാഹു താല മാപ്പ് കേട്ടതല്ലേ മാപ്പ് കേട്ടിട്ടാകുമ്പോൾ അള്ളാഹു താലട്ടിക്ക് ആദം നബി ഇങ്ങനെ ചെന്നു മുഹമ്മദ് നബിയുടെ ബർക്കത്ത് കൊണ്ടിട്ടാണെങ്കിലും നന്റെ ദോഷത്തെല്ലാം എന്താക്കണം നീന് മാപ്പാക്കണോണ്ട് ചെന്നിട്ടാകുമ്പോൾ അള്ളാഹു താല കേട്ട് നിക്ക് എങ്ങനെ ഉണ്ട് മുഹമ്മദിന്റെ ബർക്കത്ത് കൊണ്ടിട്ട് എന്തിരിക്കും നീ എങ്ങനെ ചെന്നേട്ട് അപ്പൊ ചെന്തു ആദം നബി ചെന്തു നാണിങ്ങനെ സ്വർഗത്തിൽ പോകുമ്പോൾ അവിടെ അർശിന് മേൽ നിന്റെ പേരുടെ മുട്ടമേ മുഹമ്മദ് നബി മുഹമ്മദ് എഴുതിയിട്ടുണ്ട് അപ്പൊ നക്ക് ഒന്നത്തെ സാധാരണ ഒരു ബെസ്റ്റ് ഫ്രണ്ട്മാർ പേരായിട്ടിരിക്കുമല്ലോ മുട്ടത്തിൽ എഴുതിരി അപ്പൊ നാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ട് നാൻ ചെന്നതായിട്ട് എന്തിട്ട് അപ്പൊ അള്ളാഹു താല ചെന്നത് നീ ചെന്നത് കറക്റ്റ് നീ മുഹമ്മദ് നബിയുടെ മുന്നിരുത്തി കൊണ്ട് നീ മുഹമ്മദ് നബിയുടെ പേര് ചെന്നിട്ട് കേട്ടത് കൊണ്ട് നാനിക്ക് എന്താക്കട മാപ്പാക്കടേ എന്നിട്ട് അള്ളാഹു താല ചെന്നത് അങ്ങനെ മധ്യവർത്തിയാക്കിയായിട്ട് എന്ത് നൂഹ് നബി എന്താക്കിത്ത് മുഹമ്മദ് നബിയുടെ ബറക്കത്തുണ്ട് മുഹമ്മദ് നബിയുടെ ബറക്കത്ത് കൊണ്ട് മുഹമ്മദ് നബിയുടെ മുന്നിൽ നിപ്പാട്ടിട്ട് കൊണ്ട് എന്താക്കിത്ത് അള്ളാഹു താല ടിക്കെടുത്ത് അങ്ങനെ അള്ളാഹു താല അയാളെ നൂഹ് നബിയുടെ രക്ഷപ്പെടുത്തിത്ത് ഇനി നോക്കൂ വഖാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ ഫആദ വസാറ ലഹ്ബുഹാ മുഹമ്മദ വറഅത് ഉമ്മുഹു ആമിന
حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا إبراهيم نبيدي تيغ إتا تايمولو آه إبراهيم نبيدي باكل مدلو നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകാശയിത്ത് ആ കാരണത്താൽ ഇബ്രാഹിം നബിയുടെ ആ ഇബ്രാഹിം നബി ഉള്ളെത്തിയുണ്ടല്ലേ അത് തന്നാലെ ബന്ധായിട്ട് കെടിഞ്ഞിട്ട് പൊലിഞ്ഞിട്ട് ആത്തി ഇബ്രാഹിം നബിയുടെ മുതൽ എങ്ങനെ പ്രകാശം വന്നത് ആദം നബി മുതൽ ഇബ്രാഹിം മുഹമ്മദ് നബി വരെയുള്ള 20 മാത ഉപ്പാമാരും ബാപ്പമാരുള്ളല്ലേ അങ്ങനെ ബാക്കിൽ മുതൽ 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 മുതലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം വന്നിട്ട് അയൽപ്പെട്ട ഒരു ഉപ്പാപ്പല്ലേ ഇബ്രാഹിം നബി ഇബ്രാഹിം നബിയുടെ മുതലും എന്തിനേത്ത് ആ പ്രകാശം തീണ്ട് ആമിന റളിയല്ലാഹു അൻഹ കർപ്പുഞ്ചായ ടൈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആമിന ബീവിയുടെ ഭയത്തിലിക്കുന്ന ടൈമിലോ ആകാശത്തെ മലക്കുക അതേപോലെ പ്രവാദിമാർ കൂട്ടം കൂട്ടമായിട്ട് ആമിന റളിയല്ലാഹു അൻഹയുടെ ഔത്തിലേക്ക് വന്ന് ബണ്ടത് കണ്ടിട്ട് വന്നിട്ട് അങ്ങ് ചൊല്ലേ സന്മാർഗ അതേപോലെ വിജയത്തിൻ്റെ സൂര്യനായ വിജയത്തിൻ്റെ സൂര്യനെ സൂര്യനെ നീ പെത്തെങ്കിൽ ആ സൂര്യത്ത് ആ കിടാവ് നീന് മുഹമ്മദ് ഇൻട്ട് പേർ മുഹമ്മദ് ഇൻട്ട് പേർ വെക്കണോട്ട് സന്മാർഗത്തെ ഒരാളെ പെത്തെങ്കിൽ സന്മാർഗത്തെ ഒരു നബിയുടെ പെത്തെങ്കിൽ ആ നബിക്ക് നീ മുഹമ്മദ് ഇട്ട് പേര് വെക്കണൂ മലക്കുക അതേപോലെ പ്രവാദികളുടെ ചെന്നത് അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് പറയോ മലക്കുക അതേപോലെ പ്രവാദികളുടെ കാണ്ടാണ്ട് അതല്ല പ്രവാദികളെ ഒഫാത്തായിട്ട് പോയെങ്കല്ലേ പടച്ചോനെ അപ്പൊ പിന്നെ ഇങ്ങനെ കാണ്ടേ ഡൗട്ട് പറയും നോക്കൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ ഒരാൾ ബന്ത് ഒരു വലിയ കമീസെല്ലാം ഇട്ടിട്ട് വന്നിട്ട് നിങ്ങൾ കൊത്തിക്കോ ഈമാൻ കാര്യേന്ദ്രേ ഇസ്ലാം കാര്യേന്ദ്രട്ടെല്ലാം കേട്ടിട്ട് ഇങ്ങനെ നബി തങ്ങ ഉത്തരം ചെന്നിട്ട് പോയിട്ടാകുമ്പോ നബി തങ്ങ അവിടെ ഇന്നങ്ങൾട്ട് കേടുത്ത് ആറ് വന്നേ കൊന്തുണ്ടാട്ട് അപ്പൊ ഉമ്മർ അല്ലാങ്ങളിൽ ഇന്നർ അങ്ങ് ചെന്നൊരു കൊന്തില്ല നബിയേ അപ്പ നബി തങ്ങ ചെന്നേ അതൊരു മലക്കായിട്ടിരിക്കണട്ടല്ലേ ചെന്നേ അപ്പൊ മലക്കുങ്ങരെ കാണ്ട് മാത്രമല്ല പ്രവാസിമാർ മരിച്ചങ്ങ് വഫാത്തങ്ങ് എങ്ങനെ പണ്ട് നബിയെ എങ്ങനെ പണ്ട് ഉസ്താട്ട് നിങ്ങൾ കേൾക്കൂർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 50 വഖ്ത് നിസ്കാര കൊടുത്തത് കൊണ്ടല്ലേ അങ്ങനെ പറമ്പ് ഓരോ പക്കത്തിൽ ഓരോ നബിമാർ ഇങ്ങനെ കണ്ടിട്ട് കുറക്കോ കണ്ടിട്ട് കുറക്കോ ചെന്നത് കൊണ്ടല്ലേ അപ്പൊ വഫാത്തായ നബിമാരെ കണ്ടിട്ട് ഇത് ഈ ഇത് മുഖേന ഞങ്ങൾക്ക് കിട്ടിയത് അല്ലേ അപ്പൊ മലക്കുക അതേപോലെ നബിമാരുള്ള ആകാശത്ത് ഇഞ്ഞു വന്നിട്ട് ഈ സന്മാർഗത്തിന്റെ സൂര്യനെ നീ പെത്തെങ്കിൽ ഐക്ക് നീ മുഹമ്മദ് എന്നിട്ട് പേര് വെക്കണോട്ട് ആ മലക്കുക നബിമാരുള്ള ചെന്നോട്ട് ഇന്നറിയേണ്ടുണ്ട് ഈ മക്കൂസ് മറുതിലുള്ളത് ഖാലല്ലാഹു അസ്സ വജൽ ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം അല്ലാഹു തആല ചൊല്ലേ നിങ്ങൾക്ക് നിങ്ങളെ ആ ഒരു ഗോത്രത്തിൽ നിന്നിട്ട് തന്നെ നിങ്ങളെ നിങ്ങളിൽ നിന്നിട്ട് തന്നെ അള്ളാഹിന്റെ ഒരു ദൂതർ വണ്ടിട്ട് അതായത് പണ്ടത്തെ അറബികളൊട്ടിക്ക് ചെന്നൊരു വിഷയമായിട്ട് ഇത് നിങ്ങളെയും ചെന്നെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ മാർഗത്തിൽ നിങ്ങൾ നടക്കണെങ്കിലും അതേ റൂട്ടില് അതേ ഗോത്രത്തിൽ അതേ വംശത്തിൽ ടൈറ്റിക്കണ് ഖുറൈശ് ഗോത്രം ഹാഷിം വംശല്ലേ ആ കാരണത്തില് അയാളുടെ വ്യക്തിത്വ അയാൾ എങ്ങനത്തെ ആള് നല്ല ആള ബെടക്കാള എങ്ങനെ കളവ് ചൊല്ലാ നേര് ചൊല്ലാട്ടല്ല നിങ്ങകേ കൊത്തിക്കണ് അപ്പൊ അതുകൊണ്ട് അയാൾ നബിയായിട്ട് വന്നെങ്കിൽ അയാൾ നേരുള്ള ആളുണ്ടായെങ്കിൽ നിങ്ങമേ ഫസ്റ്റ് എന്താക്കണോ നേരുള്ള ആളെ അയാളെ നിങ്ങമേ ഫസ്റ്റ് പ്രവാദിയായിട്ട് ഘോഷണ ആക്കണോട്ടായിട്ടിരിക്കണം അള്ളാഹു തആല ഖുർആനിൽ ചൊന്നത് ഉറവിയാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല കുന്തു നൂറൻ ബൈന യദൈഹില്ലാഹി അസ്സ വജൽ قبل أن يخلق آدم عليه السلام بألف عام يسبح الله ذلك النور
وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك في طينته فأهبطني الله في صلب آدم عليه السلام وجعل إلى الأرض وجعلني في السفينة في صلب نوح وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط نبي صلى الله عليه وسلم تنجد ذايت ورو ريبورت لندو ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഉണ്ടാക്കാനായിട്ട് സൃഷ്ടിക്കാനായിട്ട് മുന്നലെ 2000 വർഷത്തെ മുന്നലെ നാണ് അള്ളാഹുടെ മുട്ട ഒരു പ്രകാശമായിട്ടിന്ന് ആ പ്രകാശ അള്ളാഹു തആല തസ്ബീഹ് ചൊന്നോട്ടിന്ത് ആ തസ്ബീഹ് ചൊല്ലുമ്പോ ഐഡട്ടി ഗെമ്മ മലക്കകം തസ്ബീഹ് ചൊന്നോട്ടിന്നർ അള്ളാഹു തആല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചപ്പ ആ പ്രകാശത്തെ ആ മണ്ണുണ്ടല്ലേ മണ്ണിരട്ടികെ മിക്സാക്കിയ അങ്ങനെ നാണ് നന്റെ അള്ളാഹു തആല ഉണ്ടല്ലേ ആദം നബിയുടെ മുതലിട്ട ആ പ്രകാശമായ ആദം നബിയുടെ മുതലിട്ട നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മുതലും ആ കപ്പലും നാണിന്ന് മാത്രമല്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തീ കുണ്ടാരത്തിലേക്ക് എരിയുമ്പോ അയാളുടെ മുതലും നാണിന്ന് അങ്ങനെ നന്റെ പ്രഭുണ്ടല്ലേ നന്റെ അള്ളാഹു നന്റെ സന്മാന്യ ബെന്നുകളിന്ന് അതായത് നല്ല നല്ല ആൾക്കാരെ മുതൽ നിന്നിട്ട് പരിശുദ്ധമായ ഗർഭാശയത്തിലേക്ക് വർഗ മാറ്റോണ്ടിന്ന നീക്കോണ്ടിന്ന ലാസ്റ്റ് നന്റെ തായ് നന്റെ ഉമ്മ ബാപ്പടെ മൂലക്ക നന്റെ പർത്ത് കൊറന്ന പർത്ത് കൊറന്ന പേർപ്പാട്ടിയ നന്റെ മാ ബാപ്പ ഉമ്മണ്ടല്ലോ നന്റെ ബാപ്പ ഉമ്മാൽപ്പെട്ട ആൾക്കാർ ആരും ചാരിത്രഹീനമാരായിട്ടില്ലെന്ന് ചാരിത്രഹീനമായെങ്കിൽ ജാരസന്തതിയായിട്ടോ അവന്റെ ബാപ്പയുടെ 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 പേരാറുകത്തില്ല ചാരിത്രഹീനമാർ നബി തങ്ങളെ ചാരിത്രഹീന അല്ലല്ലേ നബി തങ്ങളെ ആദം നബിയുടെ ഇടക്കുള്ള എല്ലാ 20 ബാപ്പമാരെ പേര് നിങ്ങൾ കാണാനായിട്ട് പഠിച്ചിട്ട് വേണല്ലേ ഞങ്ങളെ ബാപ്പ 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 3, 4, 5 ബാപ്പമാരെ കുന്തിക്കും പിന്നെ നിങ്ങൾ കുന്തിക്കല അമേര് പോയി ലാസ്റ്റ് ഹിന്ദുക്ക അല്ലെങ്കിൽ ചൂത്തന്മാർ ആരെങ്കിലും നയിറ്റിക്കും അപ്പൊ നബി തങ്ങളെ വംശ പരിശുദ്ധമായ ഒരു വംശമായിട്ട് ഇന്ത് ബാപ്പടെ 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 ബാപ്പ എല്ലാം നബിമാരെ ആ വംശത്തിൽ ഇങ്ങനെ വന്നിട്ടായിട്ട് ഇന്ത് ലാസ്റ്റ് കുറേശ് ഗോത്രത്തിൽ എത്തിയത് അപ്പൊ ഇൻഷാല്ലാ നിങ്ങൾ നാ ചൊന്നിൽ ഏകദേശം അർത്ഥമായിട്ട് കൊണ്ട് നക്ക കൊന്നുണ്ട് അപ്പൊ നിങ്ങൾ ഇനി ഓതുമ്പോ ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് ഓതണം അള്ളാഹു തആല നിങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ ഈ ക്ലാസ് അർത്ഥമായിട്ടുണ്ടായെങ്കിൽ ജസ്റ്റ് ഒന്ന് അർത്ഥമായിട്ടുണ്ട് ചൊല്ലണം അർത്ഥമായിട്ടില്ലാണ്ടായെങ്കിൽ ഞാൻ ഈ ക്ലാസ് നിപ്പാട്ട റോഡേക്ക് അർത്ഥമായിട്ടുണ്ടായെങ്കിൽ മാത്രം ഇൻഷാല്ല നെക്സ്റ്റ് ക്ലാസ് ഇൻഷാല്ല എടുക്കുന്ന അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ ദുആർക്കോ കൊറാൽഷന്ന് അഷ്ഫാഖ് എന്ന് ചൊല്ലവറായാലും ആറുണ്ട് നാ കൊന്തില്ല കണ്ടിട്ട് കൊറേ ബേജാറില്ല അള്ളാഹു തആല അള്ളാഹു തആല അയാളെ ഉദ്ദേശം ഹാസിലാക്കി കൊടുക്കണം അല്ലാ ബഹുമാനപ്പെട്ട മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിരുത്തി കൊണ്ട് ചോദിക്കുന്നു നൂഹ് നബി അതേപോലെ ആദം നബി എല്ലാം ചോദിച്ചതുപോലെ നാം അള്ളാഹുവെ നിന്നോട് ചോദിക്കുന്നു അല്ലാ ആ ആൾക്ക് എന്താണോ ഉദ്ദേശമുള്ളത് അതിനെ ഹാസിലാക്കി കൊടുക്കണം അല്ലാ അയാളുടെ ദുആക്ക് നീ ഉത്തരം കൊടുക്കണം അല്ലാ നീ ഉത്തരം കൊടുക്കണം അല്ലാ മടവൂർ ഷെയ്ഖിന്റെ കറാമത്ത് കൊണ്ട് നീ ഉത്തരം കൊടുക്കണേ അല്ലാ അപ്പൊ ഇൻഷാല്ലാ ഞാൻ ദുആർക്കട നിങ്ങളെ ആമീൻ ചൊല്ലോറും പിന്നെ വേറെ വിശേഷമായിട്ടൊന്നുമില്ല അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد അർഹമ റഹീമായ രാജ സയ്യിദായ തമ്പുരാനെ പാവികളാണ് അല്ലാഹ് ദോഷികളാണ് അല്ലാഹ് ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ് അല്ലാഹ് ഒരുപാട് നിസ്കാരം കല ആക്കിയവരാണ് അല്ലാഹ് എല്ലാ ദോഷങ്ങളും നീ മാപ്പാക്കണേ അല്ലാഹ് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് ദോഷം ചെയ്തവരാണ് പടച്ചോനെ
ಎಲ್ಲ ನಿಮ್ಮ ಪಾಕಣೆ ಅಲ್ಲಾ, ಎಲ್ಲ ನಿಮ್ಮ ಪಾಕಣೆ ಅಲ್ಲಾ. അല്ലാഹുവേ, നാം ചെയ്ത ദോഷത്തിന് കാരണം കൊണ്ട് നമ്മെ നീ പരീക്ഷിക്കല്ല അല്ലാ, നമ്മെ നീ വിഷമത്തിലാക്കല്ല അല്ലാ. അല്ലാഹുവേ, നമ്മൾക്ക് നീ രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ, നമുക്ക് സഹിക്കാനാവാത്ത രോഗം തരല്ല അല്ലാ. നമ്മുടെ ശരീരത്തിന് വേദനയുണ്ടാക്കുന്ന രോഗത്തിന് നീ തരല്ല അല്ലാ. അല്ലാഹുവേ, മറ്റുള്ളവർക്ക് ഒരു കാണുമ്പോൾ വെറുപ്പാകുന്ന നിലക്കുള്ള രോഗത്തിന് തരല്ല അല്ലാ. കടത്തത്തിലാകുന്ന രോഗത്തിന് തരല്ല അല്ലാ. പേര് കേൾക്കാൻ പോലും ഭയക്കുന്ന രോഗത്തിന് തരല്ല അല്ലാ. ജനങ്ങൾ, ചങ്ങായിമാർ, വീട്ടുകാർ, നാട്ടുകാർ നമ്മുടെ അടുത്തേക്ക് വരാതെ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്നതായ കൊറോണ പോലത്തെ രോഗം തരല്ല അല്ലാ. അല്ലാഹുവേ, നമുക്ക് രോഗങ്ങളെ തന്നിട്ടുണ്ടെങ്കിൽ അത് നീ ശിഫയാക്കണേ അല്ലാ. എല്ലാ രോഗത്തിനെയും നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, നമ്മുടെ ശരീരത്തിൽ പുറത്തും അകത്തും ഒരുപാട് ദോഷ രോഗങ്ങളുണ്ട്. എല്ലാം നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, കണ്ണുവേദന, മൂക്കുവേദന, തലവേദന, ചെവിവേദന, കൈകാൽ വേദന, മുട്ടുവേദന, സന്ധികൾ വേദന, അതേപോലെ നെഞ്ഞുവേദന, അൾസർ, അലർജി പോലത്തെ, ശ്വാസമുട്ട് പോലത്തെ ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ടല്ലോ. അള്ളാഹുവേ, നിസ്കരിക്കാൻ പോലും ബുദ്ധിമുട്ടാകുന്ന നിലക്കുള്ള രോഗങ്ങളുണ്ട് അല്ലാ. എല്ലാ രോഗത്തിനും നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കടങ്ങളായി ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്നവരുണ്ട്. എല്ലാ കടങ്ങളും എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള വഴി തുറന്നു കൊടുക്കണേ അല്ലാ. എല്ലാ കടങ്ങളും വീട്ടാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. കടമായി കൊണ്ട് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മെ നീ എത്തിക്കല്ല അല്ലാ. അല്ലാഹുവേ, നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കണേ അല്ലാ. നമ്മോട് ദ്വാരക്കണേ ഉസ്താദെ എന്ന് പറഞ്ഞ പലവരുമുണ്ട്. കമന്റിൽ കൂടിയും വാട്സപ്പിൽ കൂടിയും പറഞ്ഞവരുണ്ട്, അല്ലാതെയും പറഞ്ഞവരുണ്ട്. അവർ എന്താണോ ഉദ്ദേശിച്ച് ദ്വാരക്കാൻ പറഞ്ഞത്, എല്ലാ ഉദ്ദേശങ്ങളും ഹാസിലാക്കി കൊടുക്കണേ മന്നാനെ. അള്ളാഹുവേ, നമ്മുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ജീവിച്ചുള്ളവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവരുടെ വിഷമിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും നമ്മളിൽ നിന്ന് നീ വരുത്തി തീർക്കല്ല അല്ലാ. അള്ളാഹുവേ, നമ്മുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടവരുണ്ട്, മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ. നാം ഓതുന്ന ഓരോ ലഫ്ളിന്റെയും മിസ്ല് സവാബിനെ അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്ത് സലാമത്തിലാക്കണേ അല്ലാ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون والبلاء وتعصمنا من نزال قهرك والوباء وتحجبنا بنورك وتحجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار
تسكننا الفردوس من دار القرار بحق سيدنا محمد صلى الله عليه وسلم وآله الأبرار صلى الله على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله